നമ്മള് കണ്ണൂരുകാരോട് കല്ലുമ്മക്കായ് കഴിഞ്ഞാല് ഏറ്റവും ഇഷ്ടം ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറയാ കൽമാസം തന്നിട്ടാ. വെളിച്ചെണ്ണയിൽ രണ്ട് സവാളയും ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിന് മിക്സ് വേണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികൾ, മഞ്ഞൾ, ഗരം മസാല 1/2 ടീസ്പൂണ്, മുളകുപൊടിയും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ചിക്കന് വേവിച്ച് വെച്ചിട്ടുണ്ടായി ഉപ്പും മഞ്ഞളും മുളകുപൊടിയും ചേർത്തിട്ട് ചീകിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലും ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് അടച്ചു വെക്കാം. ഇനി ഇത് 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും 1/2 ടീസ്പൂണ് പെരുജീരകവും ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കുക. സാധാ നമ്മൾ അരിപ്പത്തിൽ ഇടുന്ന പൊടിയിൽ ഉപ്പും ഈ തേങ്ങയുടെ മിക്സും ചേർത്ത് കൊടുക്കുക. നല്ല തിളച്ച വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. മാവ് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. കയ്യിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇത് നമ്മൾ ഉന്നക്കയിലാക്കുന്ന ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഈ ചിക്കന് പകരമായിട്ട് നമുക്ക് ചെമ്മീനും ബീഫും വേണമെങ്കിലും യൂസ് ചെയ്യാം. 15 മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ചൂടെല്ലാം ആറിക്കഴിഞ്ഞാൽ നമുക്കിത് പൊരിച്ചെടുക്കണം. ഉപ്പും മഞ്ഞളും മുളകുപൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് തയ്യാറാക്കാം. വെളിച്ചെണ്ണയിൽ ഒന്ന് അപ്പറി ഇപ്പറയും തിരിച്ചിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ കൽമാസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. താങ്ക് യു.